നടക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ പെയിൻ വരുന്നുണ്ട്. പിന്നെ നടന്നു വന്നിട്ട് ഇങ്ങനെ കുഞ്ഞു നേരത്ത് ഇരിക്കാനുള്ള പെയിനാണ്. കുറെ നേരം ഇരുന്നിട്ട് നമ്മളെന്തെങ്കിലും വർക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ഇരുന്നിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പറ്റില്ല. പിന്നെ എണീക്കുമ്പോൾ നല്ല പെയിനാണ് ബാക്കിൽ വരുന്നത്. റിലാക്സ് ആയിക്കോട്ടോ. സാധനം കയറി ഇപ്പൊ പെയിൻ കുറവുണ്ട് എനിക്ക്. മറ്റേത് കുനിയുമ്പോഴൊക്കെ വന്നിരുന്നതിന്റെ ആ ഒരു നന്നായിട്ട് മാറ്റം വന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് ഫ്രീ ആയിരുന്നു. നല്ലൊരു മാറ്റമായി. മറ്റേത് എനിക്ക് ഇങ്ങനെ കുനിഞ്ഞിട്ട് നിവർന്നു കഴിഞ്ഞാൽ നല്ല പെയിനായിരുന്നു. ഇപ്പോൾ നല്ല മാറ്റമായിട്ട്.